കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. കൃഷ്ണ, പ്രണാമം. നമ്മള് ഇന്നലെ 16-ാമത്തെ അധ്യായം ആണ് ഇന്നലെ നമ്മൾ 15-ാമത്തെ അധ്യായം ഇന്നലെ നമ്മൾ കണ്ടത്. സ്വാത്മചോദിതമായ ഭക്തിരസേവനത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. സ്വാത്മചോദിതമായ ഭക്തിരസേവനം എന്ന് വെച്ചാൽ എന്താണ്? സ്വാത്മചോദിതമായ ഭക്തിരസേവനം എന്ന് പറഞ്ഞാല് സ്വന്തം മനസ്സിൽ നിന്ന് വരുന്ന. അതെ അതെ, അതായത് നമ്മള് ആരും പറഞ്ഞിട്ടല്ല, തന്നെത്താനെ നമുക്ക് വരുന്നത്. സ്വാഭാവികമായിട്ട് വരുന്നത്. അതെ, ആ വേർഡാണ് പറയേണ്ടത്. സ്വാഭാവികമായിട്ട് വരുന്നത് അല്ലെ. സ്വാഭാവികമായിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുക, അതാണ് സ്വാഭാവികമായിട്ട് നമ്മൾ വരുന്നതാണ് എന്ത്? സ്വാത്മചോദിതമായ ഭക്തിരസേവനത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതില് ആരൊക്കെയാണ് അതിൽ ഉദാഹരണം പറഞ്ഞു കണ്ടായിരുന്നു അല്ലെ? നമ്മള് എന്തൊക്കെയാ പറഞ്ഞത് അതില്? സ്വാത്മചോദിതമായിട്ടുള്ളത് ഇതിലല്ലായിരുന്നു? ഭഗവാന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ ഈ അധ്യായത്തിലല്ലേ അത്? അതെ മാതാജി. എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ആരൊക്കെയാണ്? ഗോപികമാരുടെ പ്രേമം. അതെ, ഗോപികമാരുടെ. പിന്നെ കംസന്റെ ഭയം. കംസന്റെ എങ്ങനെയാണ്? കംസന്റെ അങ്ങനെയല്ല. കംസന്റെ എന്താണിത്? കംസന്റെ ഭയം കൊണ്ടുണ്ടായത്. ഭയം കൊണ്ടുണ്ടാവണ സ്വാത്മചോദ്യത്തിലല്ല വരുന്നത്, അത് പ്രതികൂലമായിട്ടാണ് വരുന്നത്. അതെന്തിനല്ല? കംസനും പിന്നെ വേറെ ഒരാളും കൂടി പറഞ്ഞല്ലോ, ശിശുപാലൻ. കംസനും വേറെയാണ്, ഗോപികമാരും ഭഗവാന്റെ സുഹൃത്തുക്കളല്ല പിന്നെ പറഞ്ഞത്. അതായത് ഭഗവാന്റെ ഒപ്പം കളിച്ച് നടന്നവരല്ലേ, അങ്ങനല്ലേ? അവരാണ് അതിൽ വരുന്നത്. മറ്റൊരെന്താണ്? മറ്റൊരു ഭഗവാൻ എപ്പോഴും സ്മരിച്ചിരുന്നു, പക്ഷെ അത് അനുകൂലമായിട്ടല്ല. അതുകൊണ്ട് അവരതിന് വരില്ല. അതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതാണ് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമ്മൾ കണ്ടത്, ഭക്തിരസേവനത്തിന്റെ അല്ലെ. പിന്നെ വേറെ എന്ത്? കാമാഭിലാഷം, അതീന്ദ്രിയാഭിലാഷം. ബ്രഹ്മവും പരാത്മവും ഭഗവാൻ തന്നെ. അതെ, അപ്പൊ ഇവരൊക്കെ എവിടേക്കാ പോണത്? ഈ കംസനൊക്കെ എവിടേക്കാ പോകണ്ടാവുക? ബ്രഹ്മത്തിലേക്കാണ് പോണത് അല്ലെ നമ്മൾ കണ്ടത്. ബ്രഹ്മവും കംസനെയും ശിശുപാലനെയും പോലുള്ള ഭക്തന്മാർ പരമാത്മാവിലോ ഭഗവാനിലോ സാക്ഷാത്കരിക്കും ആവില്ല. അവർക്ക് എവിടേക്കാ പോകും? ബ്രഹ്മജ്യോതിയിൽ പോകും. അതെ, ഭക്തന്മാരാണ് എവിടേക്ക് പോണത്? ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. ഭഗവാന്റെ അടുത്ത്, ഗോലോകവാസത്തിലേക്ക്. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് പറഞ്ഞാണ് കുബ്ജയുടെ
എങ്ങനെയാണ് പറഞ്ഞത്? കുബ്ജ ഭഗവാൻ ആഗ്രഹിച്ചത് ഭൗതികമായിട്ടുള്ളതായിരുന്നു പറഞ്ഞത്, ഭൗമമായിരുന്നു എന്ന് പറഞ്ഞത്. ആരായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല? ഗോപികമാരുടേതായിട്ട് പറയാൻ പറ്റില്ല. ഗോപികമാരുടേത് എന്താണ് ഭഗവാനോടുള്ളതും കുബ്ജയ്ക്ക് ഉണ്ടായിരുന്നതും തമ്മില് വ്യത്യാസമുണ്ട്. ഗോപികമാരുടെ പ്രേമമാണെങ്കിൽ കുബ്ജയുടെ എന്താണ് കാമമായിരുന്നു എന്ന് പറയാം നമുക്ക്. അതെ. അതീന്ദ്രിയാഭിലാഷം. ഇനി അടുത്തത് ഇതിനെ കുറിച്ച് തന്നെ കുറച്ചും കൂടി പറയണം. സ്വാത്മചോദിതമായ ഭക്തിയെ കുറിച്ച് കുറച്ചും കൂടി, അല്പം കൂടി എന്നാണ് അടുത്ത അധ്യായത്തിന്റെ പേര് തന്നെ. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് കുറച്ചും കൂടി നമുക്ക് പറയാം. അപ്പൊ ഇതിൽ നമ്മൾ കണ്ടത് ഭഗവാന്റെ സുഹൃത്തുക്കളെ കുറിച്ചും പിന്നെ ഗോപികമാരുമായിരുന്നു സ്വാത്മചോദിതമായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ഇനി എന്താണ് ബന്ധുക്കളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. പിന്നെ വന്നിട്ട് നോക്കാം നമുക്ക് അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ, അധ്യായത്തിലേക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണന്റെ അതായത് ഭഗവാന്റെ ആദി രൂപത്തിന്റെ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക വൃന്ദാവനവാസികളായ നന്ദമഹാരാജാവിന്റെയും യശോദാ മാതാവിന്റെയും മനോഭാവത്തിൽ വ്യക്തമായി കാണാം. വാസ്തവത്തിൽ ആർക്കും ഭഗവാന്റെ അച്ഛനോ അമ്മയോ ആകാൻ സാധ്യമല്ല. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയമായ ഈ വികാരത്തെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ആദി രൂപത്തിന്റെ മാതാപിതാക്കളാവുക എന്നത് അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക. അതിന് നമുക്കാരെ പറയും? നന്ദമഹാരാജാവും യശോദാ മാതാവും. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. ക്ലാസ്സിൽ ഹരേ കൃഷ്ണ. പ്രണാമം. കൃഷ്ണന്റെ അതായത് ഭഗവാന്റെ ആദി രൂപത്തിന്റെ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക വൃന്ദാവനവാസികളായിട്ടുള്ള നന്ദമഹാരാജാവിന്റെയും യശോദാ മാതാവിന്റെയും മനോഭാവത്തിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. കാരണം വാസ്തവത്തിൽ നമുക്കറിയാം ഭഗവാന്റെ അച്ഛനും അമ്മയാകാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാനാണ് എല്ലാവരുടെയും ആദി പിതാവ്, അല്ലെ? ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ്, പ്രകൃതിയാണ് അമ്മ. അപ്പൊ പിന്നെ ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ അച്ഛനും അമ്മയാവാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭക്തന്റെ അതീന്ദ്രിയമായ വികാരം, അതായത് ഭഗവാനോട് ഉള്ള നമ്മുടെ ആ ഒരു ആഗ്രഹം, വാത്സല്യ ഭാവത്തില് ഭഗവാനെ ആരാധിച്ചത് കൊണ്ട് ആരായിട്ട് മാറാണ്? നന്ദമഹാരാജാവും യശോദാമ്മയും ഭഗവാന്റെ അച്ഛനും അമ്മയും ആകാണ്. കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനോട് ഉള്ള ആ ഒരു വികാരത്തെ, ഭക്തന്റെ ആ ഒരു വികാരത്തെ നമുക്ക് എന്ത് പറയാം? ആ ഒരു ഭാവത്തില് ഭഗവാനെ കാണുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമുക്ക് ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ അച്ഛനും അമ്മയാവാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാനാണ് നമ്മുടെ പിതാവ്. പക്ഷെ നമ്മുടെ ആ ഒരു ഭാവം എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഭഗവാൻ നമുക്കത് എന്നുള്ള അവസരം നമുക്ക് തരാണ് ചെയ്യുന്നത്. ആ അതീന്ദ്രിയമായ വികാരത്തെ നമുക്ക് എന്ത് പറയാം? എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്, അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയാനായിട്ട് സാധിക്കും.
വൃഷ്ണികളുടെയും, അതായത് ദ്വാരകയിൽ കൃഷ്ണന്റെ ബന്ധുക്കള്, വൃഷ്ണികുലത്തില് പിറന്നവനാണല്ലോ ഭഗവാൻ, വികാരം ഇത് തന്നെയായിരുന്നു. അപ്പോൾ പിതൃരൂപത്തിലുള്ള ബന്ധം വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകാ നിവാസികളിലും പ്രകടമായിരുന്നു. വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം അവരിൽ നിത്യമായിട്ടുള്ളതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഇത്തരം സ്നേഹം പിൽക്കാലത്ത് സ്വയം വികസിച്ചു വരേണ്ടതാണ്. അപ്പൊ വൃഷ്ണികുലത്തില് ഭഗവാൻ പിറന്ന കുലമാണ് വൃഷ്ണികുലം. അതേപോലെ തന്നെ വൃന്ദാവനത്തിലുള്ളവര്, വൃന്ദാവനവാസികള്, ഇവര് ദ്വാരകാവാസികള്, ഇതൊക്കെ വൃഷ്ണികുലത്തിൽപ്പെട്ട ദ്വാരകാവാസികളും അതുപോലെ തന്നെ വൃന്ദാവനത്തിലുള്ളവർക്കൊക്കെ പിതൃരൂപത്തിലുള്ള ബന്ധവും പിന്നെ അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധവും ഇതൊക്കെ എല്ലാവരിലും പ്രകടമായിരുന്നു. ഇപ്പൊ ഇവരിൽ കാണുന്നത്, ഈ വൃഷ്ണികുലത്തിൽ കാണുന്നവരിലും വൃന്ദാവനത്തിൽ കാണുന്നവരിലും ആത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം അവരിൽ അത് നിത്യമായിട്ടുള്ളതാണ്. അവർക്ക് അവിടെ എന്താണില്ല, നിയാമക തത്വങ്ങളെന്നനുസരിച്ച് ഈ ഭക്തി സേവനത്തില് എന്താ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്നുകൊണ്ട് അവർക്ക് പതുക്കെ പതുക്കെ വളർന്നു വരുന്നതല്ലത്. അവർക്ക് എന്താണത്, അവർക്കത് നിത്യമായിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മള് ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, പൂർവ്വജന്മങ്ങളില് നമ്മൾ അത്രയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഭഗവാന്റെ സുഹൃത്താവാനായിട്ടുള്ള അവസരം കിട്ടുന്നത്, വൃന്ദാവനത്തിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത്. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞില്ലേ. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ഈ പൂർവ്വജന്മത്തിൽ അവര് അങ്ങനത്തെ കൃത്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് അവർക്കിവിടെ അവര് വിഷ്ണുകുലത്തിൽ ജന്മമെടുത്തതും ഭഗവാൻ അവിടെ ജന്മമെടുത്തതും ഭഗവാന്റെ ബന്ധുവാകാൻ സാധിച്ചതും വൃന്ദാവനവാസികള് ഭഗവാന്റെ സുഹൃത്തുക്കളാവാനും വൃന്ദാവനത്തിൽ വന്ന് ജന്മമെടുക്കാനും സാധിച്ചത്. അല്ലാത്തവരെങ്ങനെയാണ്, അല്ലാത്തവര് നമ്മൾ പറഞ്ഞു, അതുകൊണ്ട് ഇവർക്ക് എന്തിന്റെ ആവശ്യമില്ല, വീണ്ടും അവർക്ക് നിയാമക തത്വങ്ങൾ അനുസരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരത് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടൊരു സാഹചര്യം അവർക്ക് കിട്ടുന്നത്. സുഹൃത്താവാനും പിന്നെ അതുപോലെ തന്നെ പിതാവാകാനും മാതാവാകാനും ഒക്കെ അവസരം കിട്ടുന്നത് അതുകൊണ്ടാണ്. ഭക്തി നമ്മൾ ഭക്തി തത്വങ്ങൾ, ആ നിയാമക തത്വങ്ങൾ പാലിച്ചു വരുമ്പോ നമ്മൾ എന്താണ്, അത് സ്വയം പതുക്കെ വികസിച്ച് വരുന്ന ഒന്നാണ്. അവിടെ എന്തിനു പ്രസക്തി ഇല്ല, ഈ വൃന്ദാവനത്തിലും ദ്വാരകയിലുള്ള ഈ വൃഷ്ണികുലത്തിലുള്ളവരിലൊന്നും ഈ ഇതിന്റെ പ്രസക്തി വരുന്നില്ല, ഈ നിയാമക തത്വങ്ങളുടെ പ്രസക്തി വരുന്നില്ല. കാരണം ഇതൊക്കെ പാലിച്ചിട്ടുള്ളവരാണ് ഇതിൽ വന്നിരിക്കുന്നത്, ഈ പറഞ്ഞ സ്ഥലത്ത് ഭഗവാനുമായിട്ട് ഡയറക്റ്റ് ബന്ധമായിട്ടുള്ള ലീലകളില് വന്നിരിക്കുന്നത്. ഭഗവാന്റെ നിത്യഭക്തന്മാരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ നിത്യഭക്തന്മാരാണ് ഇവരൊക്കെ, നിത്യഭക്തന്മാരാണ്, ഭഗവാന്റെ നിത്യലീലകളിലുള്ളവരാണ് ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ നമുക്ക് എന്ത് പറയാം, രാഗാനുഗ ഭക്തന്മാരെന്ന് പറയാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ ഇവർ ഇത്തരം ഭക്തന്മാരുടെ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് എന്താ ചെയ്യുന്നത്, ഇത്തരം ഭക്തന്മാരുടെ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നവരാണ് ഇവര്. കാരണം ഈ രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുമ്പോൾ വൃന്ദാവനവാസികളെ, വൃഷ്ണികുലത്തിലുള്ളവരുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ. അപ്പൊ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, പൂർവ്വജന്മത്തിലെ അതിന് ക്വാളിഫിക്കേഷൻ നേടി, ക്വാളിഫൈഡ് ആയിട്ടാണ് അവര് ഈ ഒരു ജന്മത്തില് വൃന്ദാവനത്തിൽ വന്നിട്ടും വൃഷ്ണികുലത്തിൽ വന്നിട്ടും ജന്മമെടുക്കാൻ സാധിക്കുന്നത്. അപ്പോ മറ്റുള്ളവരെന്താണ്, നിയാമക തത്വങ്ങളൊക്കെ പാലിച്ച് പതുക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ കാലടികളെ പിന്തുടർന്ന ഇവർക്കും എന്തിലേക്ക് സാധിക്കുകയാണ്, അവർക്കും ഇങ്ങനെ കാലടികളെ പിന്തുടരാനായിട്ട്, ഈ വൃന്ദാവനവാസികളുടെ കാലടികളെ പിന്തുടരാനായിട്ട് പതുക്കെ അവർക്കും ഇതിലേക്ക് എത്തി പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കുന്നവരാണ് ഇവരെല്ലാം. എന്ന് വെച്ചാൽ ഇവർ ഇത്തരം ഭക്തന്മാരുടെ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. രാഗാനുഗ ഭക്തന്മാർ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കർശനമായി പാലിക്കുന്നില്ല. പരാപേക്ഷയില്ലാതെ തന്നെ ഇവർ നാരദൻ, യശോദ തുടങ്ങിയ ഭക്തജനങ്ങളോട് ആകൃഷ്ടരായി അനൈച്ഛികമായി തന്നെ അവരുടെ കാലടികളെ പിന്തുടരുകയാണ്. ഏതെങ്കിലും ഒരു നിശ്ചിത ഭക്തനെ പോലെ ആയിത്തീരാനുള്ള അഭിലാഷം ഇവരിൽ ക്രമേണ വികസിച്ചു വരുന്നു. ഈ പ്രവർത്തനത്തെയാണ് രാഗാനുഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ രാഗാനുഗ ഭക്തന്മാര് ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും കർശനമായിട്ട് പാലിക്കുന്നില്ല. അപ്പൊ രാഗാനുഗ ഭക്തന്മാരൊന്നും എന്ത് ചെയ്യുന്നില്ല, ഈ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കർശനമായിട്ട് പാലിക്കുന്നില്ല രാഗാനുഗ ഭക്തന്മാർ. കാരണം അവർക്ക് അതിന്റെ ആവശ്യം ഇല്ല. അവര് കഴിഞ്ഞ ജന്മത്തിൽ അവരെന്താണ്, അവർ പൂർവ്വജന്മങ്ങളിലൂടെ അത് ക്വാളിഫൈ ആയി വന്നവരാണ് അവര്. പരാപേക്ഷ ഇല്ലാതെ തന്നെ ഇവിടെ നാരദൻ, യശോദ, നാരദൻ ആയിരിക്കില്ല അവിടെ, നന്ദൻ ആയിരിക്കും കേട്ടോ, നന്ദനും യശോദയും
തുടങ്ങിയ ഭക്തജനങ്ങളോട് ആകൃഷ്ടരായി അനൈച്ഛികമായി തന്നെ അവരുടെ കാലടികളെ പിന്തുടരുകയാണ്. അപ്പൊ ഇവിടെ പരാപേക്ഷ ആരും പറയാതെ തന്നെ ഇവർ എന്താണ് നന്ദമഹാരാജാവിന്റെ യശോദ മാതാവിന്റെ തുടങ്ങിയ ഭക്തജനങ്ങളോട് ആകൃഷ്ടരായി അനൈച്ഛികമായി തന്നെ അവരുടെ കാലടികളെ പിന്തുടരുകയാണ്. ഏതെങ്കിലും ഒരു നിശ്ചിത ഭക്തനെ പോലെ ആയിത്തീരാനുള്ള അഭിലാഷം ഇവരിൽ ക്രമേണ വികസിച്ചു വരുന്നു. ഈ പ്രവർത്തനത്തെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മള് ഒരു ഭക്തനെ പോലെ, ഒരു നിശ്ചിത ഭക്തനെ പോലെ ആയിത്തീരാനുള്ള ഒരു അഭിലാഷം നമ്മളിൽ ക്രമേണ വികസിച്ചു വരും. ആ പ്രവർത്തനത്തെ നമുക്ക് എന്ത് പറയാം? രാഗാനുഗം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ രാഗാനുഗ ഭക്തന്മാർക്ക് എന്തില്ല? രാഗാനുഗ ഭക്തന്മാർ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങള് കർശനമായിട്ട് പാലിക്കുന്നില്ല. കാരണം അവര് എന്താണ്, പരാപേക്ഷ ഇല്ലാതെ തന്നെ, ആരും പറയാതെ തന്നെ അവര് എന്തിനോട് അവര് വരാണ്? ഈ പറഞ്ഞ ഭക്തന്മാരുടെ അടുത്ത് അല്ലെ, നന്ദ മഹാരാജാവ്, യശോദ തുടങ്ങിയ ജനങ്ങളോട് ആകൃഷ്ടരായിട്ട് അവര് ഇവരുടെ കാലടികളെ പിന്തുടരുന്ന പോരാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം? രാഗാനുഗം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയില്ലെങ്കിൽ വ്രജമണ്ഡലത്തിൽ, അതായത് വൃന്ദാവനവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഈ ഉത്സാഹം ഒരാൾ ഉണ്ടാവില്ലെന്ന കാര്യം മറക്കരുത്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിൽ അനർത്ഥ നിവർത്തി എന്നൊരു ഘട്ടമുണ്ട്. എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഭക്തിതമായ പ്രേമത്തെ പലരും അനുകരിക്കുന്നതായി കാണാം. എന്നാൽ യഥാർത്ഥത്തിൽ അവർ അനർത്ഥത്തിൽ നിന്നും നിവർത്തരായിട്ടില്ലാത്തവരായിരിക്കും. അപ്പൊ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തരായിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? വൃന്ദാവനവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഉത്സാഹം ഒരാൾക്ക് ഉണ്ടാവില്ല. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടെങ്കിൽ, മുക്തിയായ മാത്രമേ നമുക്ക് വൃന്ദാവനവാസികൾ, വ്രജവാസികളുടെ കാലടികളെ പിന്തുടരാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ഉത്സാഹം ഒരാളിൽ ഉണ്ടാവില്ല, നമുക്കത് സാധിക്കില്ല. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിൽ ഒരു ഘട്ടം പറയുന്നതാണെന്ത്? അനർത്ഥ നിവർത്തി. ഒരു ഘട്ടമാണ് അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞൊരു ഘട്ടമുണ്ട്. എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം, അതാണ് എന്തിന്റെ അർത്ഥം? അനർത്ഥ നിവർത്തി. അനർത്ഥ നിവർത്തി എതിൽ വരുന്നതാ? കേട്ടിട്ടില്ലേ അനർത്ഥ നിവർത്തി? നമ്മള് മറന്നോ? ഭക്തിയുടെ തലങ്ങള് ഏതൊക്കെയാണ്? ഭക്തിയുടെ തലങ്ങൾ 9 തലങ്ങള്: ശ്രദ്ധ, സാധുസംഗ, വചനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അല്ലേ? മറന്നോ? അതാണ് ഇത് ഭക്തിയുടെ 9 തലങ്ങൾ. അതില് അനർത്ഥ നിവർത്തി, അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തരാവാം. പക്ഷെ അതായിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? പലരും അനുകരിക്കുന്നതായിരിക്കും. ഭക്തിയുതമായ പ്രേമത്തെ അനുകരിക്കും. അതായത് നമ്മൾ ഇല്ലാത്ത കാര്യം നമ്മൾ ഉണ്ടെന്ന് കാണിക്കും. അതാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അനുകരിക്കാനായിട്ട് ശ്രമിക്കുക. അത് യഥാർത്ഥത്തിൽ എന്തായിട്ടില്ല? അനർത്ഥത്തിൽ നിന്നും നിവർത്തരായിട്ടില്ല എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഭൗതിക മാലിന്യങ്ങളുടെ എല്ലാം തിരോധാനം, അതാണ് അർത്ഥം. അനർത്ഥ നിവർത്തി എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ മാലിന്യങ്ങളും മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്ത്? അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. അനർത്ഥങ്ങളിൽ നിന്ന് നമ്മൾ ഫുള്ള് നിവർത്തരാവുക, നമ്മൾ മാറുന്നൊരവസ്ഥ. അത് മാറിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ്? ഭക്തിതമായ പ്രേമത്തെ അനുകരിക്കുന്നവരായിട്ട് കാണാൻ സാധിക്കും. അതായത് ദുശീലങ്ങളിൽ നിന്നും മുക്തരായിട്ടുണ്ടാവില്ല. ചില ഭക്തമന്യന്മാർ തങ്ങൾ നന്ദനെ അനുകരിക്കുന്നു എന്ന് പറയും, അല്ലെങ്കിൽ യശോദയെയോ ഗോപികമാരെയോ അനുകരിക്കുന്നു എന്ന് അവകാശപ്പെടും. അതേസമയം തന്നെ അവരുടെ നിന്ദ്യമായ ഭൗതിക അർപ്പണങ്ങൾ പ്രകടവുമാണ്. ഇത്തരം പ്രകടനങ്ങൾ തികച്ചും അനുകരണാത്മകമാണ്. അവയ്ക്ക് യാതൊരു മൂല്യവുമില്ല. ഗോപികമാരുടെ പ്രേമസങ്കല്പങ്ങളിൽ സ്വയം ആകൃഷ്ടനാകുമ്പോൾ ഒരുവന്റെ സ്വഭാവത്തിൽ ഭൗതിക മാലിന്യങ്ങളുടെ സ്പർശം പോലും ഉണ്ടാവില്ല. ഈ ദുശീലങ്ങളിൽ നിന്ന് മുക്തരായിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ അനർത്ഥ നിവർത്തി മാറിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നിവർത്തി ആയിട്ടില്ല എന്ന് പറഞ്ഞാല് ദുശീലങ്ങളിൽ നിന്ന് മുക്തരായിട്ടുണ്ടാവില്ല. ചില ഭക്തമന്യന്മാരെന്ത് ചെയ്യും? നന്ദമഹാരാജാവിനെ അനുകരിക്കുന്നു എന്ന് പറയും, യശോദ മാതാവിനെ അല്ലെങ്കിൽ ഗോപികമാരെ അനുകരിക്കുന്നു എന്ന് അവകാശപ്പെടും. അതേസമയം അവരെന്ത് ചെയ്യും? ഭൗതിക അർപ്പണങ്ങളും പ്രകടമാക്കും. നിന്ദ്യമായ രീതിയിലുള്ള ഭൗതിക കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ടാവും. ഇത്തരം പ്രകടനങ്ങൾ തികച്ചും എങ്ങനെയാണ്? അനുകരണാത്മകമായിരിക്കും. അതിന് യാതൊരു മൂല്യം ഉണ്ടാവില്ല. ഗോപികമാരുടെ പ്രേമസങ്കല്പങ്ങളിൽ സ്വയം ആകൃഷ്ടനാകുമ്പോൾ ഒരുവന്റെ സ്വഭാവത്തിൽ ഭൗതിക മാലിന്യങ്ങളുടെ സ്പർശം പോലും ഉണ്ടാവില്ല. നമുക്ക് ഇപ്പൊ ഗോപികമാരുടേതായ ഒരു ഭാവം, ആ പ്രേമഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളിൽ എന്തുണ്ടാവില്ല? ഭൗതിക മാലിന്യങ്ങളുടെ ഒരു സ്പർശം പോലും നമ്മളിൽ ഉണ്ടാവില്ല. അപ്പൊ ഈ പറഞ്ഞ അനുകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നത് എന്താണ്? വെറുതെ പറയുന്നതാണ്. അത് എന്താ പറയാ, നമ്മള് തെറ്റായില്ല, നമ്മളെ കബളിപ്പിക്കുന്നവരായിരിക്കും അങ്ങനെയുള്ളവര്.
അങ്ങനെ വരുമ്പോൾ തുടക്കത്തിൽ മതഗ്രന്ഥങ്ങളുടെയും ആത്മീയ ആചാര്യന്റെയും അനുശാസനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എല്ലാവരും ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ കർശനമായി അനുസരിക്കണം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനങ്ങൾക്കു ശേഷം മാത്രമേ ഒരുവൻ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കാവൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാനായിട്ട് ആഗ്രഹിക്കാൻ പാടില്ല. എപ്പ വരെ? നമ്മുടെ മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനം കിട്ടുന്നത് വരെ, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നത്. അത് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിയാമക തത്വങ്ങളെ കർശനമായി അനുസരിക്കണം. ഒരു ആത്മീയ ആചാര്യന്റെ അല്ലെങ്കിൽ കർശനമായി അനുസരിക്കണം. അതെ, നമ്മള് ഒരു ആത്മീയ ആചാര്യന്റെ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മള് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ നിയാമക തത്വങ്ങൾ കർശനമായി അനുസരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തണം. അതിനുശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാനായിട്ട് ആഗ്രഹിക്കാനായിട്ട് പാടുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഒരു ആചാര്യന്റെ സഹായത്തോടെ, ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ സഹായത്തോടെ ഈ നിയാമക തത്വങ്ങൾ പാലിക്കാൻ നമ്മൾ ആദ്യം ശ്രമിക്കണം. അത് അനുസരിച്ചതിന് ശേഷം, ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയതിന് ശേഷം മാത്രമാണ് വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കാൻ തന്നെ പറ്റുള്ളൂ. പൂർണ്ണത പ്രാപിച്ചാൽ പോലും കൃഷ്ണാവബോധത്തിൽ ഏറെ പുരോഗമിച്ചവനും ഭക്തിയുത സേവനത്തിൽ നിരന്തരം നിരതനായിരിക്കുന്നവനുമായ ഭക്തൻ ഒരിക്കലും അത് പ്രകടമാക്കരുത്. എന്ന് വെച്ചാൽ ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു പ്രാരംഭ ഭക്തൻ എന്ന നില പ്രാരംഭ ഭക്തനെ പോലെ തുടരണമെന്ന് സാരം. ശുദ്ധഭക്തൻ പോലും നിയാമക തത്വങ്ങൾക്ക് അനുസൃതമായ ഭക്തിയുടെ സേവന പ്രവർത്തികൾ തുടരണം. എന്നാൽ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തിന്റെ യഥാർത്ഥ നില ബോധ്യപ്പെടുമ്പോൾ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിനോടൊപ്പം ഭഗവാനെ കുറിച്ച്, ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരാളിന്റെ നിർദ്ദേശപ്രകാരം അകമേ ചിന്തിക്കുകയും അയാളെ പിന്തുടർന്ന് സ്വന്തം അതീന്ദ്രിയ ഭാവങ്ങളെ വികസിപ്പിക്കുകയും ചെയ്യാം. പൂർണ്ണത പ്രാപിച്ചാൽ പോലും എന്താണ്? കൃഷ്ണാവബോധത്തിലേറെ പുരോഗമിച്ചവനും ഭക്തിയുടെ സേവനത്തിൽ നിരന്തരം നിരതനായിരിക്കുന്നവനുമായ ഒരു ഭക്തൻ ഒരിക്കലും എന്ത് ചെയ്യില്ല? അത് പ്രകടമാക്കില്ല. അതായത് ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു പ്രാരംഭ ഭക്തനെ പോലെ തുടരണമെന്ന് സാരം. ഒരു ശുദ്ധ ഭക്തൻ, പൂർണ്ണത പ്രാപിച്ച ഭക്തനായിരിക്കും, കൃഷ്ണാവബോധത്തിൽ വളരെ പുരോഗമിച്ച ഒരു ഭക്തനായിരിക്കും. പക്ഷെ ആ ഭക്തൻ എന്ത് ചെയ്യില്ല? താൻ പൂർണ്ണത പ്രാപിച്ച ഭക്തനാണെന്നോ തന്റെ ഇന്ന ഭാവത്തിലുള്ള ഒരു വ്യക്തിയാണെന്നോ ആരും പ്രകടമാക്കില്ല. ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും പ്രകടമാക്കില്ല. അദ്ദേഹം എങ്ങനെ തന്നെ ആയിരിക്കും? ഒരു പ്രാരംഭ ഭക്തനെ പോലെ തന്നെയായിരിക്കും തുടരുന്നത്. പിന്നെന്താ പറഞ്ഞത്? ശുദ്ധഭക്തൻ അപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഈ നിയാമക തത്വങ്ങൾക്ക് അനുസൃതമായിട്ട് ഭക്തിയുടെ സേവന പ്രക്രിയകള് നടത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തിന്റെ യഥാർത്ഥ നില ബോധ്യപ്പെടുമ്പോൾ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതോടൊപ്പം ഭഗവാനെ കുറിച്ച്, ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരാളിന്റെ നിർദ്ദേശപ്രകാരം അകമേ ചിന്തിക്കുകയും അയാളെ പിന്തുടർന്ന് സ്വന്തം അതീന്ദ്രിയ ഭാവങ്ങളെ വികസിപ്പിക്കുകയും ചെയ്യാം. പിന്നീട് എപ്പോഴോ അയാൾക്ക് ആ വ്യക്തിക്ക്, ശുദ്ധഭക്തന് മനസ്സിലാകും എങ്ങനെ? തന്റെ യഥാർത്ഥ നില ബോധ്യപ്പെടും. എന്നാൽ ഭഗവാനുമായുള്ള തനിക്കുള്ള ബന്ധത്തിന്റെ യഥാർത്ഥ നില ബോധ്യപ്പെടുമ്പോൾ, ഇപ്പൊ നമ്മളെല്ലാവരും എങ്ങനെയാണ്? നമ്മളെല്ലാവരും സ്ഥായി ആയിട്ടുള്ള രൂപമുണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്ത്, ഒരു ഭാവമുണ്ട് നമുക്ക്. ചിലപ്പോ നമ്മള് സുഹൃത്തായിരിക്കാം, പിന്നെന്താണ് വാത്സല്യ ഭാവമായിരിക്കാം, ഭാവം പറയുന്നില്ല, വാത്സല്യം, ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാതൃ, ഏതെങ്കിലും ഒരു ഭാവത്തില് നമ്മൾ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരുന്നവരാണ് നമ്മള്. പക്ഷെ നമുക്ക് പിന്നീട് എന്ത് തോന്നി? നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം വേണം തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ ഈ മായയുടെ സ്വാധീനത്തിൽ പെട്ടിട്ട് നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മളത് മറന്നുപോയി. നമുക്കിപ്പോ എന്ത് മാത്രം അറിയുള്ളൂ? നമ്മുടെ ഇപ്പോഴത്തെ ഈ ശരീരത്തെ കുറിച്ച് മാത്രമേ നമുക്ക് അറിയുള്ളൂ. ബാക്കി നമ്മള് ആരാണ്, എന്താണ് എന്നൊന്നും, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്ന് നമ്മൾ മറന്നുപോയി. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മള് ഭഗവാനുമായിട്ട് ഉള്ള ബന്ധത്തിന്റെ യഥാർത്ഥ നില ബോധ്യപ്പെടുമ്പോൾ, അപ്പൊ ഈ ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനും നമ്മളും തമ്മിലുള്ള യഥാർത്ഥ ബന്ധത്തിന്റെ നില നമുക്ക് ബോധ്യപ്പെടും. അപ്പൊ നമുക്ക് എന്താണ്? നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിനോടൊപ്പം ഭഗവാനെ കുറിച്ച്, ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരാളിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അകമേ ചിന്തിച്ചുകൊണ്ട്, പുറത്തേക്ക് നമ്മൾ കാണിക്കുന്നില്ല, അകമേ ചിന്തിച്ചുകൊണ്ട് അത് പിന്തുടർന്നുകൊണ്ട് നമ്മൾ അതീന്ദ്രിയ ഭാവങ്ങളെ വികസിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ അതീന്ദ്രിയ ഭാവം, നമ്മൾ ഏത് ഭാവത്തിലാണോ അത് നമുക്ക് വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ശരിക്കും ഈ കാണുന്ന ഞാനല്ല യഥാർത്ഥ ഞാൻ, അത് നമ്മൾ മനസ്സിലാക്കാം. നമുക്കത് എപ്പോഴറിയാൻ സാധിക്കുള്ളൂ? ആ ഭക്തിയുടെ തലങ്ങളില് ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്കറിയാൻ സാധിക്കും നമ്മൾ ആരാണെന്ന്. ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഇപ്പം ഭഗവാൻ, മഹാദേവൻ, ഗണപതി, അതായത് ഓരോ ദേവന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ നമ്മളെ രീതിയിൽ എന്താണ്? അവരൊക്കെ ദേവന്മാരാണ്, ഭഗവാനുമായിട്ട് അത്രയും കണക്ഷനുള്ള ദേവന്മാരാണ്. അത് ചിലപ്പോ നമ്മളായിരിക്കാം,
നമ്മളതായിരിക്കാം. നമുക്ക് എന്താണ് നമ്മൾ അറിയുന്നില്ല. നമ്മളിവിടെ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തുകൊണ്ട് നമുക്ക് അവരൊക്കെ അത്രയും ദേവന്മാരാണ്, അവരങ്ങനെയാണ്, നമ്മൾ കേവലം മനുഷ്യരാണ് നമ്മൾ ചിന്തിക്കുന്നു. നമുക്ക് എന്തുകൊണ്ടാണ് നമ്മളതെല്ലാം മറന്നു പോയതാണ് നമ്മുടെ വിഷയം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ അതുകൊണ്ടാണ് നമ്മളും എങ്ങനെ തന്നെയാണ് ഭഗവാന്റെ ലോകത്ത് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന നിത്യദാസന്മാരാണ് നമ്മളെല്ലാവരും. പക്ഷെ നമ്മൾ ഏത് ഭാവത്തിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ലക്ഷ്മി ദേവിയെ കുറിച്ച് ചിലപ്പോ നമ്മൾ ലക്ഷ്മി ദേവി ആയിരിക്കാം. നമ്മളിപ്പോ എന്താ ചിന്തിക്കുന്നത്? ഓ, ലക്ഷ്മി ദേവി ഭഗവാന്റെ ദേവിയാണ്, ഭഗവാൻ ഏത് സമയത്തും പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്, അല്ലെ? പക്ഷെ എന്താണ്, ചിലപ്പോ നമ്മൾ അങ്ങനെയും ആകാം. നമുക്കത് എപ്പോഴാ അറിയാൻ സാധിക്കുക? ഭാവ സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. അപ്പോഴാണ് നമുക്ക് നമ്മുടെ അതീന്ദ്രിയമായ ഭാവം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ വികസിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇനി സിദ്ധപ്രണാളി. സിദ്ധപ്രണാളി എന്ന് പറഞ്ഞാല് ഇവിടെ നാം സിദ്ധപ്രണാളിയെ കുറിച്ച് ശ്രദ്ധാലുവായിരിക്കണം. അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവരും ഭക്തിയുള്ള സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് എന്ത്? സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. അധികം ആധികാരിത്വം ഇല്ലാത്തവരും പിന്നെ ഭക്തിയുടെ സേവനത്തില് എന്താണ് പറഞ്ഞ ഭക്തിയുടെ സേവനത്തില് തനതായ മാർഗം സ്വീകരിച്ചിട്ട് ഇല്ലാത്തവരും അങ്ങനെയുള്ളവരാണ് എന്ത് പറയുന്നത്, എന്ത് ചെയ്യുന്നത്? ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് എന്ത്? സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. അതായത് സഹജീയര് നമ്മൾ പഠിച്ചില്ലേ നേരത്തെ, സഹജീയരെ പോലുള്ളവര്, അത് അങ്ങനെയുള്ളവരാണ് എന്ത്? സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ച ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധപ്രണാളി എന്ന പ്രക്രിയ. ഇക്കൂട്ടർ തങ്ങൾ ഭഗവാന്റെ ചങ്ങാതിമാരായി കഴിഞ്ഞുവെന്ന് സ്വയം ഭാവിക്കുകയാണ്. ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല. സിദ്ധപ്രണാളി എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രക്രിയ പിന്തുടരുന്നത് പ്രാകൃത സഹജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു തരം കപട വൈഷ്ണവരാണ്. രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത ഭക്തിയുത സേവനത്തിന് അലോസരമുണ്ടാക്കുന്നതാണ്. അപ്പൊ ഇവരെന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ടുള്ള രീതിയിൽ എന്താണ് സ്വന്തമായിട്ട് എന്താ പറയുക തത്വങ്ങളൊക്കെ ഉണ്ടാക്കി അതിനെ ഫോളോ ചെയ്ത് പോകുന്നവര്, മറ്റുള്ളവരെ കൂടിയിട്ട് എന്ത് ചെയ്യുന്ന അലോസരപ്പെടുത്തുന്നവര്, ഇത് ശരിക്കും ആരാണ്? കപട വൈഷ്ണവരാണ്. അപ്പൊ സിദ്ധപ്രണാളി എന്ന് പറയുന്നത് എന്തിൽ പെടുന്നതാണ്? ഈ സഹജിയാസിൽ വരുന്നതാണ്. കപട വൈഷ്ണവരാണ്. അത് ആക്ട് ചെയ്യുന്നവരാണ്. ഒറിജിനൽ ആയിട്ടുള്ള അല്ല, ഈ നിയാമക തത്വങ്ങളൊന്നും അനുസരിച്ച് പോകുന്ന ഭക്തന്മാരല്ല ഇവര്. വൈഷ്ണവരുടെ കപട വൈഷ്ണവരായിട്ടാണ് ഇവരെ രൂപഗോസ്വാമി പറയുന്നത്. അടുത്തത് ദാമ്പത്യ പ്രേമം. വൃന്ദാവനത്തിലെ ഗോപികമാരുടെയോ ദ്വാരകയിലെ റാണിമാരുടെയോ കാലടികളെ പിന്തുടരുന്ന ഭക്തി സേവനത്തിന് ദാമ്പത്യ പ്രേമം എന്ന് പറയാം. അത് രണ്ട് തരത്തിൽ നമുക്ക് പറയാം, പ്രത്യക്ഷമായിട്ടുള്ളതും പരോക്ഷമായിട്ടുള്ളതും. അതായത് സ്വകീയോ പരകീയോ. അതാണ് പറഞ്ഞ പ്രത്യക്ഷവും പരോക്ഷം എന്ന് വെച്ചാല് സ്വകീയമായിട്ടുള്ളതും പരകീയമായിട്ടുള്ളതും. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ ഏതെങ്കിലും ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക പിന്തുടരേണ്ടതാണ്. ഭഗവാനുമായി പ്രത്യക്ഷത്തിൽ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സാങ്കേതികമായി പറയുന്ന പേരാണ് കേളി. എന്നാൽ ഇതിനാഗ്രഹിക്കാത്തവരും അതേസമയം ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള സംയോഗ പ്രേമം ആസ്വദിക്കുന്നവരുമായിട്ടുള്ള ഭക്തന്മാരുണ്ട്. അവർക്ക് ഭഗവാനും ഗോപികമാരും തമ്മിൽ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ആഹ്ലാദകരമാണ്. ഇവിടെ ദാമ്പത്യ പ്രേമം എന്ന് പറയുന്നത് രണ്ട് തരത്തില് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒന്ന് പ്രത്യക്ഷമായിട്ടുള്ളതും രണ്ടാമത്തത് പരോക്ഷമായിട്ടുള്ളതും. അതായത് സ്വകീയമായിട്ടുള്ളതും പരകീയമായിട്ടുള്ളതും. അത് പ്രത്യക്ഷം എന്ന് വെച്ചാൽ സ്വകീയമായിട്ടുള്ളത്, പരകീയം എന്ന് പറഞ്ഞാല് പരോക്ഷമായിട്ടുള്ളത്. അതാണ്. അപ്പൊ ഈ സ്വകീയം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഭാര്യമാര്, അതായത് ഗോലോകം എവിടെയാണ്? ദ്വാരകയിലെ ഭഗവാന്റെ ഭാര്യമാര്, അവരും ഭഗവാനും തമ്മിലുള്ള പ്രേമബന്ധത്തിന് നമുക്ക് എന്ത് പറയാം? സ്വകീയം എന്ന് പറയാം. സ്വകീയമായിട്ടുള്ളത്. പരകീയം എന്ന് പറഞ്ഞാല് ഗോപികമാരിൽ നിന്ന് വരുന്നത്. ഗോപികമാരും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്? പരകീയമായിട്ടുള്ളതാണെന്ന് പറയാം. പരകീയമായിട്ടുള്ളത്, അതിന് പരോക്ഷമായിട്ടുള്ളത് പറയാം. അപ്പൊ രണ്ട് തരത്തില് പറയുന്നത്, ഒന്ന് സ്വകീയം, രണ്ടാമത്തത് പരകീയം അല്ലെങ്കിൽ പ്രത്യക്ഷം പരോക്ഷം. പ്രത്യക്ഷം എന്ന് വെച്ചാല് ഭഗവാന്റെ ഭാര്യമാരുമായിട്ടുള്ളത്. അടുത്തത് പരകീയം എന്ന് പറഞ്ഞാല് ഗോപികമാരുമായിട്ടുള്ള തമ്മിലുള്ള ഭഗവാന്റെ ബന്ധത്തിനെയാണ് പരകീയം എന്ന് പറയുന്നത്.
ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സംയോഗ പ്രേമം വളർത്താനാകൂ. വിശേഷിച്ചും ക്ഷേത്രങ്ങളിൽ രാധയുടെയും കൃഷ്ണന്റെയും ആരാധനയിലൂടെ ഇങ്ങനെ ഭക്തന്മാർക്ക് ക്രമേണ പ്രതിഷ്ഠാമൂർത്തിയുടെ സ്വാത്മചോദിതമായ പ്രേമം വളരും. ഭഗവാനും ഗോപികമാരുമായുള്ള പ്രേമത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഈ വക ലീലാവിലാസങ്ങളിൽ അവർ ആകൃഷ്ടരായി തീരും. തുടർന്ന് ഈ പരാപേക്ഷയില്ലാത്ത ആകർഷണം വളരെയധികം വികസിച്ച് മുകളിൽ പറഞ്ഞ പ്രത്യക്ഷമോ പരോക്ഷമായ സംയോഗ പ്രേമത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്കാണ് എന്തുണ്ടാകുന്നത്? ഈ സംയോഗ പ്രേമം വളർത്താൻ സാധിക്കും. നമ്മളിത് ഒന്നും കേൾക്കാതിരുന്നു കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ച് ഒന്നും കേൾക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മളിൽ എന്ത് വരില്ല? ഭഗവാനോടുള്ള ഒരു പ്രേമം നമ്മളിൽ വരില്ല. പിന്നെ ഭഗവാന്റെയും രാധാറാണിയുടെയും ആരാധനയിലൂടെയും ക്രമേണ പ്രതിഷ്ഠാമൂർത്തിയോട് സ്വാത്മചോദിതമായ പ്രേമം വളർന്നു വരും. നമ്മൾ ആരാധന ചെയ്യാൻ എന്തുകൊണ്ടാ പറയുന്നത്? നമ്മളടുത്ത് നമ്മളത് ചെയ്തു വരുമ്പോ നമുക്ക് ക്രമേണ നമുക്ക് എന്ത് വരികയാണ്? സ്വാത്മചോദിതമായിട്ടുള്ള പ്രേമം മൂർത്തിയോട് വളർന്നു വരും. അപ്പൊ ഇത് നമുക്ക് കേട്ടറിഞ്ഞുകൊണ്ടും ഭഗവാനും ഗോപികമാരുമായിട്ടുള്ള പ്രേമത്തെ കുറിച്ച് കേട്ടറിഞ്ഞുകൊണ്ടും ഇതില് ആകൃഷ്ടരാകും. അങ്ങനെ പരാപേക്ഷയില്ലാത്ത ആകർഷണം വളരെയധികം വികസിച്ച് മുകളിൽ പറഞ്ഞ പ്രത്യക്ഷമോ പരോക്ഷമായ സംയോഗത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? നമ്മൾ ഈ നിയാമക തത്വങ്ങൾ അനുസരിച്ച് ചെയ്യേണ്ടതും ആരാധന ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കത് ഭഗവാനിനോടുള്ള ഒരു ആകർഷണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ കേൾക്കും തോറും നമുക്ക് എന്ത് വരാണ്? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് അതിൽ ആകർഷണം വരികയും ചെയ്യും. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും പതുക്കെ നമുക്ക് എന്തായിട്ട് മാറാണ്? ഒരു ആകർഷണം വരും. അപ്പോ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടുള്ള സംയോഗത്തിലോ ആ പ്രേമത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ നമ്മളത് കേട്ടുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ ആരാധനയിലൂടെയും പിന്നെ വേറെന്താ പറഞ്ഞത്? ആരാധനയുടെയും ശ്രവണത്തിലൂടെ ലീലാവിലാസങ്ങളെ കുറിച്ച് കേട്ടുകൊണ്ടും പിന്നെ മൂർത്തിയോടുള്ള ആരാധനയിലൂടെയും പിന്നെന്താണ് വിഗ്രഹ ആരാധനയിലൂടെയും നിയാമക തത്വങ്ങൾ അനുസരിച്ചുകൊണ്ടും. അപ്പൊ നമുക്കത് ക്രമേണ വളർന്ന് നമുക്ക് എന്തിലേക്ക് എത്താം? ആ ഭഗവാന്റെ ആ പ്രത്യക്ഷമായിട്ടുള്ള പരോക്ഷമായിട്ടുള്ള സംയോഗ പ്രേമത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. മനസ്സിലാവുന്നുണ്ട് ഞാൻ പറയുന്നത്? മനസ്സിലാവണം. ഈ പറഞ്ഞ സംയോഗ പ്രേമം സ്ത്രീകളിൽ മാത്രമല്ല കാണുന്നത്. ആത്മീയ പ്രേമത്തിൽ ഭൗതിക ശരീരത്തിന് യാതൊരു പങ്കുമില്ല. കൃഷ്ണന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം സ്ത്രീകളിൽ വളർന്നു വരാം. അതുപോലെ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ ലക്ഷണങ്ങൾ പുരുഷന്മാരിൽ വളർന്നു വരാം. ഭക്തനായ പുരുഷൻ വൃന്ദാവനത്തിലെ ഗോപിയുടെ ഭാവം തന്നിൽ വളരാൻ കൊതിക്കുന്നത് എങ്ങനെയെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഭാവം ഈ സംയോഗ പ്രേമം അല്ലെ, അത് സ്ത്രീകളിൽ മാത്രമല്ല കാണുന്നത്, അതിലും കാണാം, പുരുഷന്മാരിലും കാണാം. അത് ഇപ്പൊ ശരീരത്തിനായിട്ട് ആത്മീയ പ്രേമം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഭൗതികമായ ശരീരത്തിന് യാതൊരു പങ്കുമില്ല. പുരുഷൻ എന്ന് പറയുന്നത് ഭൗതികമായ ആ ശരീരത്തിൽ കാണുന്ന ഒരു വ്യത്യാസം മാത്രമാണ് പുരുഷനും സ്ത്രീയും അല്ലെ. ആത്മാവിനെ സംബന്ധിച്ച് അത് പുരുഷനാണോ സ്ത്രീയാണെന്നുള്ള വ്യത്യാസമില്ല. സ്ത്രീയും പുരുഷൻ എന്ന് പറയുന്നത് ആ ശരീരത്തിൽ മാത്രമുള്ള വ്യത്യാസമാണത്. അപ്പൊ ഭഗവാന്റെ ഒരു എന്താ പറഞ്ഞ ഭഗവാന്റെ ചങ്ങാതിയാകാനുള്ള ഭാവം സ്ത്രീകളിലും വരാം. ഭഗവാന്റെ ഗോപികയാകാനുള്ള ഭാവം ആരിലും വളരാം? പുരുഷന്മാരിലും വരാം. കാരണം ആ ഒരേ ഒരു ആസ്വാദകനുള്ള അത് ആര് മാത്രാണ്? ഭഗവാൻ മാത്രം. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആസ്വാദകൻ എന്നാണ് അർത്ഥം. അപ്പൊ ആകെ ഒരേ ഒരു ആസ്വാദകൻ ആര് മാത്രാണുള്ളത്? പരമമായ ഭോക്താവ് ഭഗവാൻ മാത്രമാണ്. ബാക്കി എല്ലാവരും എന്താണ്? അത് ഭഗവാന് സേവ ചെയ്യുന്നവരാണ്. അത് നമ്മൾ പുരുഷൻ എന്നും സ്ത്രീ എന്നും പറയുന്നത് എങ്ങനെയാണ്? ശരീരത്തിന്റെ വ്യത്യാസം കൊണ്ടാണ് നമ്മൾ ആ പറയുന്നത്. എല്ലാവരും ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു ഗോപികയാവാനായിട്ട് ആർക്കും ആഗ്രഹിക്കാം, പുരുഷനും ആഗ്രഹിക്കുന്നുണ്ടാകാം. ഭഗവാന്റെ ചങ്ങാതിയാവാനായിട്ട് ആരിലും ആഗ്രഹം ഉണ്ടാവാം, സ്ത്രീകളിലും വളർന്നു വരാം. ഇത് എങ്ങനെയാണെന്നുള്ളത് എന്തിൽ പറയുന്നുണ്ട്? പത്മപുരാണത്തില് പറയുന്നുണ്ട്. വളരാൻ കൊതിക്കുന്നത് എങ്ങനെയെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ഇനി ദണ്ഡകാരണ്യത്തിലെ ഋഷിമാരെ കുറിച്ച് പറയാണ്. ദണ്ഡകാരണ്യത്തിലെ ഋഷിമാര് പണ്ട് കാലത്ത് ദണ്ഡകാരണ്യത്തിൽ അനേകം സന്യാസിമാരുണ്ടായിരുന്നു. 14 വർഷത്തെ ഇത് ഞാൻ വായിച്ചു പോകാം. പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നമ്മുടെ ശ്രീരാമസ്വാമിയുടെ വനവാസ കാലത്തെ കാര്യ പറയുന്നത്. പണ്ട് കാലത്ത് ദണ്ഡകാരണ്യത്തിൽ അനേകം സന്യാസിമാരുണ്ടായിരുന്നു. 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചതനുസരിച്ച് ശ്രീരാമൻ വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് ദണ്ഡകാരണ്യം. അപ്പൊ ശ്രീരാമൻ ആ വനവാസ കാലത്ത് വസിച്ചിരുന്ന വനപ്രദേശമാണ് ഇത് ദണ്ഡകാരണ്യം. ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അനേകം മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഗോപികമാരായി ജനിച്ച് ഈ മഹർഷിമാരും അവിടെ എത്തി. ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പരിപൂർണത നേടുകയും ചെയ്തു. അപ്പൊ മഹർഷിമാര്
പുരുഷന്മാരായിരുന്നു അല്ലെ. പക്ഷെ അവരെന്താഗ്രഹിച്ചു? ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി. അങ്ങനെ അവരാണ് ആരായിട്ട് മാറുന്നത്? ഭഗവാന്റെ എത്ര ഭാര്യമാരുണ്ട്? ഭഗവാന്റെ ഭാര്യമാര് 16,500. 16,500. 16,800. ഗോപികമാര് 16,508 ഭാര്യമാരാ. ഒരാൾ 100 കുറച്ചു, ഒരാള് കുറെ കൂട്ടി. 16,108. 16,500 പറഞ്ഞൊരു കുറച്ചധികം കൂട്ടിപ്പോയി. 108 പറഞ്ഞൊരു 100 കുറച്ചു പോയി. 16,108 ഭാര്യമാര്. ഇനി ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാരുടെ കഥ ഇങ്ങനെ വ്യാഖ്യാനിക്കും. 16,108. 16,108. അതിലെട്ട് ലക്ഷ്മിമാര്, അഷ്ടലക്ഷ്മിമാര്. ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാരുടെ കഥ ഇങ്ങനെ വ്യാഖ്യാനിക്കാം. ശ്രീരാമൻ ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഋഷിമാർ അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാവുകയും കൃഷ്ണനുമായി സംയോഗബന്ധ സുഖം അനുഭവിച്ചിരിക്കുന്ന വൃന്ദാവനത്തിലെ ഗോപികമാരെ കുറിച്ച് ഓർക്കുകയും ചെയ്തു. ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാർ കൃഷ്ണനും ശ്രീരാമനും ഭഗവാൻ തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഗോപികളെ പോലെ സംയോഗബന്ധം ആഗ്രഹിച്ചു. ശ്രീരാമന് മാതൃകാ രാജാവ് എന്ന നിലയ്ക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ സ്വീകരിക്കാനാവില്ലെന്നും എല്ലാവിധത്തിലും ഭഗവാനായ ശ്രീകൃഷ്ണന് മാത്രമേ വൃന്ദാവനത്തിൽ തങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാനാകൂ എന്നും അവർക്കറിയാമായിരുന്നു. ശ്രീകൃഷ്ണന്റെ രൂപം ശ്രീരാമന്റേതിനേക്കാൾ ആകർഷകമാണെന്നും അവർ മനസ്സിലാക്കി. അതുകൊണ്ട് പിന്നത്തെ ജന്മങ്ങൾ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെടുന്നതിന് ഗോപികമാരായി തീരാൻ അനുഗ്രഹിക്കണമെന്ന് അവർ പ്രാർത്ഥിക്കുകയും ശ്രീരാമചന്ദ്രൻ മൗനം പാലിച്ചു. ഹരേകൃഷ്ണ മാതാജി ലീവ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ശ്രീരാമചന്ദ്രൻ മൗനം പാലിച്ചു. അവര് ആഗ്രഹിച്ചത് ഓക്കെ പറഞ്ഞു ശ്രീരാമചന്ദ്രൻ. ഈ മൗനത്തിന്റെ അർത്ഥം മഹർഷിമാരുടെ അപേക്ഷ അദ്ദേഹം കൈക്കൊണ്ടു എന്നായിരുന്നു. അങ്ങനെ അവരുടെ പിൽക്കാല ജന്മത്തിൽ ശ്രീകൃഷ്ണനുമായി സമ്പർക്കം പുലർത്താൻ ശ്രീരാമന്റെ അനുഗ്രഹം ലഭിച്ചു. ഈ അനുഗ്രഹത്തിന്റെ ഫലമായി അവരൊക്കെ ഗോകുലത്തിലെ ഗോപികമാരുടെ ഗർഭത്തിൽ ജന്മമെടുത്തു. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഗോകുല വൃന്ദാവനത്തിൽ സന്നിഹിതരായിരുന്ന ശ്രീകൃഷ്ണനുമായുള്ള ചങ്ങാത്തത്തിന് അവർ ആഗ്രഹിച്ച പ്രകാരം അവസരമുണ്ടായി. കൃഷ്ണനുമായുള്ള സംയോഗത്തിൽ ഏർപ്പെടാൻ പാകത്തിൽ അതീന്ദ്രിയ വികാരം സൃഷ്ടിച്ച് മനുഷ്യരൂപത്തിലുള്ള ജന്മം പൂർണ്ണമാക്കി തീർക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. അപ്പൊ അവര് ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ് അവരൊക്കെ വൃന്ദാവനത്തില് ജന്മമെടുത്തത്. ദാമ്പത്യ സംയോഗത്തിന് 2 ഉൾപിരിവുകളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ രൂപത്തിലും കാമുകി കാമുകന്മാരുടെ രൂപത്തിലും. ഭാര്യയുടെ രൂപത്തിൽ കൃഷ്ണനുമായുള്ള സംയോഗ ബന്ധം വളർത്തുന്നവർ ദ്വാരകയിൽ എത്തിപ്പെടും. അപ്പൊ ഭാര്യമാരായിട്ടാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഭഗവാൻ ഒരു ഭർത്താവായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവരെവിടേക്കാണ് എത്തുന്നത്? ദ്വാരകയിലേക്കാണ് എത്തുന്നത്. എവിടെ ഭക്തൻ കൃഷ്ണന്റെ റാണിയായി തീരും. അപ്പൊ ഭഗവാന്റെ റാണിയായിട്ടായിരിക്കും ദ്വാരകയില് നിൽക്കാൻ സാധിക്കുന്നത്. ദ്വാരക കൃഷ്ണന്റെ അടുത്തേക്കായിരിക്കും പോകുന്നത്. ഇനി കാമുകന്റെ രൂപത്തിലാണ് സംയോഗ ബന്ധം ആഗ്രഹിക്കുന്നെങ്കിലോ, വളർത്തുന്നവരാണെങ്കിൽ ഗോപികമാരുമായിട്ട് ബന്ധപ്പെട്ട് കൃഷ്ണനുമായുള്ള സ്നേഹബന്ധം ആസ്വദിക്കാൻ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തപ്പെടും. ഗോപികയുടെയോ റാണിയുടെയോ മട്ടിലുള്ള ഈ സംയോഗ ബന്ധം സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ലെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദണ്ഡകാരണ്യത്തിലെ ഋഷിമാരുടെ കാര്യത്തിൽ എന്ന പോലെ പുരുഷന്മാർക്കും ഈ ബന്ധം വികസിപ്പിക്കാവുന്നതാണ്. അപ്പൊ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും സാധിക്കുന്നതാണ്. കാരണം നമുക്ക് ഉദാഹരണം ഇപ്പൊ ദണ്ഡകാരണ്യത്തിലെ ഋഷിമാരെടുക്കാം. സംയോഗബന്ധം ആഗ്രഹിക്കുകയും ഗോപികമാരുടെ കാലടികളെ പിന്തുടരാതിരിക്കുകയും ചെയ്യുന്നവർ ഭഗവാനുമായി സമ്പർക്കത്തിനായി ദ്വാരകയിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യും. ഗോപികമാരല്ലാത്തവര് ഭഗവാനുമായി സംയോഗബന്ധം ആഗ്രഹിക്കുന്നവർ എവിടേക്ക് പോകും? ദ്വാരകയിലേക്ക്. ഭഗവാന്റെ റാണിമാരായിട്ട് ദ്വാരകയിൽ പ്രതിഷ്ഠിക്കപ്പെടും. പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവം. പിതൃഭാവത്തിലോ സുഹൃത്ത് ഭാവത്തിലോ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഭക്തന്മാർ നന്ദമഹാരാജാവിന്റെയോ സുബലന്റെയോ കാലടികളെ പിന്തുടരണം. നന്ദൻ ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനാണ്. വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് സുബലനാണ്. അപ്പൊ പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവം ആഗ്രഹിക്കുന്നവര് അവരെവിടേക്കാ പോകുന്നത്? ഭക്തന്മാര് നന്ദമഹാരാജാവിന്റെ അല്ലെങ്കിൽ സുബലന്റെ കാലടികൾ പിന്തുടരും. അവര് എങ്ങനെയാണ്? നന്ദ മഹാരാജാവ് എന്ന് പറഞ്ഞാല് ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനാണ്. സുഹൃത്താണ് ആര്? സുബലൻ എന്ന് പറയുന്നത് സുഹൃത്താണ്.
ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയിത്തീരുന്ന കാര്യത്തിൽ 2 മാർഗങ്ങളുണ്ട്. ഒന്ന് പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക എന്നാണ് ഒന്നാമത്തത്. മറ്റേത് എങ്ങനെയാണ്? രണ്ടാമത്തത് അതായത് ഭഗവാന്റെ സുഹൃത്താണ് പ്രത്യക്ഷത്തില് പറയുന്നതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് കൃഷ്ണന്റെ പിതാവായി കൃഷ്ണന്റെ പിതാവായിട്ട് തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുകയാണ്. ഇതിൽ ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കപ്പെടുന്നില്ല. കാരണം എന്താണ്? ആദ്യത്തെ എന്താ പറയണത്? ഭഗവാന്റെ പിതാവോ സുഹൃത്തായിരിക്കുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക. പ്രത്യക്ഷത്തിൽ ആർക്കെങ്കിലും ഭഗവാന്റെ പിതാവാകാൻ പറ്റുമോ? ഞാൻ അവകാശപ്പെടുന്നത് വെറുതെ പറയുന്നത്, നമ്മൾ വെറുതെ അവകാശപ്പെടാണ്. അവിടെ പ്രത്യക്ഷത്തിൽ നമുക്ക് ഭഗവാന്റെ പിതാവാകാൻ സാധിക്കും ആർക്കെങ്കിലും? ഇല്ല. രണ്ടാമത്തെ എങ്ങനെയാണ്? നന്ദനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുക. ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കപ്പെടുന്നില്ല. രണ്ടാമത്തത് എങ്ങനെയാണ്? പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാൻ എന്നാണ്. മറ്റൊന്ന് നന്ദനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുക. അപ്പൊ ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കപ്പെടുന്നില്ല. അത്തരം ഒരു സ്ഥിതിവിശേഷം നിർവ്യക്തികവാദികളുടെ കാര്യത്തിൽ ദുഷിച്ചു പോയെന്ന് വരാം. മായാവാദികൾ, അതായത് അദ്വൈതവാദികൾ തങ്ങൾ തന്നെ കൃഷ്ണനാണെന്ന് കരുതുന്നു. അക്കണക്കിന് ഒരാൾ സ്വയം നന്ദമഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിയാൽ അവരുടെ പിതൃസ്നേഹം മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമാകും. ഒരാള് സ്വയം പറയാണ് ഞാൻ നന്ദമഹാരാജാവാണെന്ന്, അതായത് എന്താ പറയാ നമ്മള് അതായത് നന്ദമഹാരാജാവിന്റെ പാദം പിന്തുടരുന്നു, ഞാൻ നന്ദമഹാരാജാവാണ്, അതായത് ഭഗവാന്റെ അച്ഛനാണെന്ന് കരുതാൻ തുടങ്ങി കഴിഞ്ഞാൽ അവരുടെ പിതൃസ്നേഹം എങ്ങനെയാണ്? മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമായിട്ട് തീരുകയും ചെയ്യും. അത്തരത്തിലുള്ള ദാർശനിക ചിന്തകൾ എങ്ങനെയാണ്? ഇതൊക്കെ കുറ്റകരമായിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. പരപാപവുമാണ്. അപരാധികൾക്കാകട്ടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനോ കൃഷ്ണനുമായി ബന്ധപ്പെടാനോ സാധ്യമല്ല താനും. അപ്പൊ ഇതൊക്കെ കുറ്റകരമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. പാണ്ഡവരുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹസ്തിനപുരത്തിൽ കൃഷ്ണനെ സ്വന്തം മകനായി കാണാൻ ആഗ്രഹിച്ച ഒരാളുടെ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. നാരദന്റെ ഉപദേശം അനുസരിച്ച് അയാൾ നന്ദന്റെ കാലടികൾ പിന്തുടരുന്നതിന്റെ ഫലമായി അയാൾ വിജയിക്കുകയും ചെയ്തു. അപ്പൊ പാണ്ഡവരുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഹസ്തിനപുരിയില് കൃഷ്ണനെ മകനായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരാളുടെ കഥ സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അതാരാന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ നോക്കിയില്ല. നാരദന്റെ ഉപദേശം അനുസരിച്ച് അയാൾ നന്ദന്റെ കാലടികൾ പിന്തുടർന്നതിന്റെ ഫലമായിട്ട് ആൾക്ക് എന്ത് സാധിച്ചു? വിജയിക്കാനായിട്ട് സാധിച്ചു. അടുത്തത് ഭഗവാനെ സുഹൃത്ത്, പിതാവ്, ഭർത്താവ്, അഭ്യുതകാംക്ഷി എന്നീ നിലകളിൽ ഏതെങ്കിലും ഒന്നായി സദാ ചിന്തിക്കുന്നവർ എല്ലാവർക്കും ആരാധ്യരായി തീരുന്നെന്ന് നാരായണ വ്യൂഹസ്തവത്തിൽ പറയുന്നുണ്ട്. ഭഗവാനെ സുഹൃത്തായിട്ടും പിതാവായിട്ടും ഭർത്താവായിട്ടും അഭ്യുതകാംക്ഷി എന്നീ നിലകളിലും ഏതെങ്കിലും ഒന്നായിട്ട് ചിന്തിക്കുന്നവർക്കും ആരാധ്യരായി തീരുന്നെന്ന് നാരായണ വ്യൂഹസ്തത്തിൽ പറയുന്നുണ്ട്. സ്വാത്മചോദിതമായ ഈ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ. ഇത് നമുക്ക് തന്നെത്താൻ ഉണ്ടാകുന്നതല്ല. എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കൃഷ്ണന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർ, ശുദ്ധ ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ് നമുക്കിത് ഉണ്ടാകുന്നത്. അല്ലാതെ നമുക്ക് ഉണ്ടാകുന്നതല്ല ഇത്. ഒരു ഭക്തന്റെ, കൃഷ്ണഭക്തന്റെ അല്ലെങ്കിൽ കൃഷ്ണന്റെയോ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്കത് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർത്തിയെടുക്കണമെങ്കിൽ ഒന്നിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തന്റെ അനുഗ്രഹത്തോടു കൂടി കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ. ഭക്തിയുടെ സേവനത്തിന്റെ ഈ പ്രക്രിയക്കാണ് എന്ന് പറയുന്നത് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. അതായത് പുഷ്ടിമാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഈ ഭക്തിയുടെ സേവനം ഭഗവാനോടുള്ള ഒരു ബന്ധം വളർത്തിയെടുക്കാനായിട്ട് ഒന്നില് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് സാധിക്കുള്ളൂ. ഇങ്ങനെ ഉള്ള പ്രക്രിയ അതിന് നമുക്ക് എന്ത് പറയാം? പുഷ്ടിമാർഗം എന്ന് പറയാനായിട്ട് സാധിക്കും. പുഷ്ടി എന്ന് പറഞ്ഞാൽ പോഷണം, മാർഗം എന്നാൽ വഴി. ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നു. അപ്പോ ഇത്തരം മനോഭാവത്തിന്റെ വികസനം എന്താണ്? ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇതിനെ പോഷണത്തിന്റെ പാത അഥവാ പുഷ്ടിമാർഗം എന്ന് വിളിക്കുന്നത്. വൈഷ്ണവ മതത്തിലെ വിഷ്ണുസ്വാമി വിഭാഗത്തിൻ്റെതായ വല്ലഭ സമ്പ്രദായം കൃഷ്ണനെ ആരാധിക്കുന്നത് പുഷ്ടിമാർഗത്തിലാണ്. ഗുജറാത്തികൾ പൊതുവെ പുഷ്ടിമാർഗത്തിന്റെ കീഴിൽ ബാലകൃഷ്ണ ഭാവത്തിലാണ് കൃഷ്ണനെ ആരാധിക്കുന്നത്. അപ്പൊ ഇവിടെ പുഷ്ടിമാർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അതായത് സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സവിശേഷ കാരുണ്യം കൊണ്ട് മാത്രമേ വികസിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ആ പ്രക്രിയക്കാണ്, അങ്ങനെയുള്ള സേവന പ്രക്രിയക്ക് നമുക്ക് എന്ത് പറയാം? പുഷ്ടിമാർഗം എന്ന് പറയാം. പുഷ്ടിമാർഗം എന്ന് പറയാനായിട്ട് സാധിക്കും.
അതിന്റെ പ്രത്യേകത എങ്ങനെയാണ് പറയുന്നത്? ഈ പോഷണത്തിന്റെ പാത അല്ലെങ്കിൽ പുഷ്ടിമാർഗം എന്ന് വിളിക്കുന്നത് വൈഷ്ണവ മതത്തിലെ വിഷ്ണുസ്വാമി വിഭാഗത്തിൻ്റെതായിട്ടുള്ള വല്ലഭ സമ്പ്രദായം ഭഗവാൻ ആരാധിക്കുന്നത് എങ്ങനെയാണ്? പുഷ്ടിമാർഗത്തിലൂടെയാണെന്ന് പറയുന്നത്. ഗുജറാത്തികള് പുഷ്ടിമാർഗത്തിലൂടെയാണ് ബാലകൃഷ്ണ ഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ പുഷ്ടിമാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് വികസിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? ആ പ്രക്രിയക്കാണ് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा ഹരേ കൃഷ്ണ മാതാ. ഹരേ കൃഷ്ണ. അപ്പൊ 16ാമത്തെ അധ്യായം നമ്മുടെ കഴിഞ്ഞതെന്ന് അതിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ? ഉണ്ട്, 6 ആറെണ്ണമുണ്ട് മാതാ. മൊബൈൽ ഇട്ടാൻ നോക്കല്ലേ? നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. രാഗാനിക ഭക്തന്മാർ എന്നാൽ എന്താണ്? എന്ത് മാതാജി? എന്ത് ക്വസ്റ്റ്യൻ? രാഗാനിക ഭക്തന്മാർ എന്നാൽ എന്താണോ? രാഗാനുഗ ഭക്തന്മാര് ഭഗവാന്റെ പിന്തുടരുവാൻ ആഗ്രഹിക്കുന്നവരെ രാഗാനുഭക്തർ. അതായത് ഭഗവാന്റെ ഭക്തന്മാരായ വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെയാണ് രാഗാനുഗ ഭക്തന്മാരെന്ന് പറയുന്നത്. അടുത്തത് അനർത്ഥ നിവർത്തി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അനർത്ഥ നിവർത്തി തത്വങ്ങൾ പാലിക്കുന്നതിൽ അനർത്ഥ നിവർത്തി എന്ന ഒരു ഘട്ടമുണ്ട്. എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്നാണ് ഇതിന്റെ അർത്ഥം. അനർത്ഥ നിവർത്തി വെച്ചാൽ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തിയാകുന്ന ഘട്ടം എന്നല്ല അർത്ഥം? തിരോധാനം. അല്ലെ? അതെ, എല്ലാ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്ന് എഴുതിയ പോരെ? എല്ലാ മാലിന്യം മുക്തി നേടി അത്ര എഴുതിയാ മതിയല്ലോ അല്ലെ? അത്ര എഴുതിയാ മതി. കുറെ എഴുതി കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല ഒന്നും. ആവശ്യമുള്ള നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവിടെ എഴുതി വെക്കാം. എന്താണ് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടാം, അതാണ് അനർത്ഥ നിവർത്തി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ചിത്തപ്രണാളി എന്ന പ്രക്രിയ വിശദമാക്കുക. വിശദമാക്കുക. ആധികാരികമില്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ പദ്ധതിയാണ്. ആധികാരിത്വം ഇല്ലാത്തവര് ഭക്തിയുടെ സേവനത്തിന്റെ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായിട്ടുള്ള ഒരു മാർഗം, ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതി. അതായത് തനതായ മാർഗം, അതായത് അവരുടേതായ രീതിയിൽ അവർ ചെയ്യാം. നമ്മുടെ ഭക്തിയുടെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നവരാണ് ആര്? ഈ പറഞ്ഞ ചിത്തപ്രണാളികൾ. ആധികാരികമല്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവര്, അതായത് അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നത്. നമുക്ക് ഭക്തിയുടെ സേവനത്തിന് നമുക്ക് നിയാമക തത്വങ്ങൾ പറയുന്നുണ്ട് അല്ലെ? അത് പാലിക്കാതെ തന്നിഷ്ടത്തിന് ചെയ്യുന്നവരാണ് ആര്? അടുത്തത് ഏതാണ്? ദണ്ഡകാരുണ്യം വനപ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ എന്താണ് പ്രത്യേകത? ശ്രീരാമസ്വാമി വനവാസത്തിന് അല്ലെ? വനത്തിന്റെ പേരാണ് ശ്രീരാമസ്വാമി പോയ ആ വനത്തിന്റെ പേരാണ് എന്ത്? ദണ്ഡകാരണ്യം. സുഹൃത്ത് സുബലൻ. അടുത്ത ചോദ്യം, പുഷ്ടിമാർഗം എന്നാൽ എന്താണ്? കൃഷ്ണന്റെയോ കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം കൊണ്ട് മാത്രമേ വികസിക്കുകയുള്ളൂ. ആ പ്രക്രിയയാണ് ഭക്തി വികസിക്കുന്നത്. കൃഷ്ണപ്രേമം ഭഗവാന്റെ ഒന്ന് പറഞ്ഞു മാതാജി.
ആത്മചോദിതമായ കൃഷ്ണപ്രേമം വികസിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് സാധിക്കുന്നത്. ആ പ്രക്രിയക്കാണ്, ആ സേവന പ്രക്രിയക്കാണ് എന്ന് പറയുന്നത് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശുദ്ധഭക്തന്റെ കാരുണ്യം കൊണ്ട് ഭക്തി ആത്മചോദിതമായിട്ടുള്ള ആ സേവന പ്രക്രിയ അത് വികസിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? പുഷ്ടിപ്രേമം എന്ന് പറയാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഭക്തന്റെയോ ഹരേ കൃഷ്ണ, മനസ്സിലായോ? ആ ഇതില് നമുക്ക് സംശയങ്ങളൊന്നും ഇല്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ആർക്കെങ്കിലും? ഇല്ല മാതാജി, മനസ്സിലായി. മനസ്സിലായി. സമയമുണ്ടോ അടുത്ത അധ്യയം തുടങ്ങാനായിട്ട്? 2 പേജേ ഉള്ളൂ. പറ്റുമോ അതോ വേണോ? നാളേക്ക് ആക്കണോ? 20 ആയതേ ഉള്ളൂ. പറ്റുമോ? 10 മിനിറ്റേ ഉള്ളൂ മാതാജി. മാതാജി നിങ്ങൾക്ക് കേൾക്കാനായിട്ടുള്ള ഉഷാറുണ്ടെങ്കിൽ ഞാൻ എടുക്കാം, അല്ലെങ്കിൽ നാളേക്ക് ആക്കാം. എന്ത് വേണം? 10 മിനിറ്റ് കൊണ്ട് തീരുമോ മാതാജി? ഫുള്ള് തീരില്ല, അത് ഉറപ്പാണ്. നാളെ എടുത്താൽ മതി മാതാജി. നാളെ എടുത്താ പോരെ? ആ എന്നാ കഴിയും.